ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ മന ആൻഡ് മുത്തൂസ് വേൾഡ്. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി ബീഫ് ബിരിയാണിയാണ്. എൻ്റെ ഉമ്മയുടെ രീതിയിൽ എങ്ങനെയാണ് ബീഫ് ബിരിയാണി ഉണ്ടാക്കുന്നതെന്ന് നോക്കാം നമുക്ക്. ഇൻഗ്രീഡിയൻസ് ഇവിടെ 5 സവാള ഉണ്ട്, പിന്നെ 2 ഇഞ്ചി ചതച്ച് വെച്ചതുണ്ട്, പിന്നെ ഗാർലിക്കും ചതച്ച് വെച്ചതുണ്ട്, പിന്നെ പച്ചമുളക്, പിന്നെ തക്കാളി. നമ്മളിവിടെ ഒരു 3/4 കിലോ ബീഫ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബീഫിലേക്ക് ഇടാനുള്ള ഇൻഗ്രീഡിയൻസ് ഉപ്പാണ്, ആവശ്യത്തിനുള്ള ഉപ്പാണ് കേട്ടോ. പിന്നെ കുരുമുളക് പൊടി, പെപ്പർ പൗഡറാണ്, അവരവരുടെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. നെക്സ്റ്റ് മസാല പൗഡറാണ്, ഇത്രയുമാണ് ഇപ്പം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ്, ഇനി ഇതിൽ എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മൾ എല്ലാ പൊടികളൊക്കെ ചേർത്തിട്ട് ബീഫ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഒരു കുക്കർ എടുത്ത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്യാം. ഇപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള എണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, ഇനി എണ്ണയൊന്ന് ചൂടാവട്ടെ. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കറുവ, പട്ട എല്ലാം ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് പൊട്ടട്ടെ. ഇനി ഇതിനകത്തോട്ട് നമുക്ക് 2 ബേ ലീഫ് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇനി ഇതെല്ലാം ഇട്ടതിന് ശേഷം നമുക്ക് ഇഞ്ചി ചതച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ വെളുത്തുള്ളി ചതച്ചത്, ഇളക്കി കൊടുക്കാം. ഓക്കെ, ഇനി ഇതൊന്ന് മൂത്ത് വരട്ടെ. ഇനി നമുക്കിതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. നമ്മളിവിടെ 6 സവാളയാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ഇത്രയും ആവശ്യമില്ല, നമ്മൾ കുറച്ച് ഇടുകയാണ് ആവശ്യത്തിനുള്ളത്. ഓക്കെ, ഇത്രയും ബാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ സവാള എല്ലാം വരണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ടൊമാറ്റോ ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നെക്സ്റ്റ് പച്ചമുളക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇളക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ആവശ്യത്തിന് ഇട്ടാൽ മതി, കാരണം നമ്മുടെ ബീഫിൽ മാരിനേറ്റ് ചെയ്ത് വെച്ചല്ലോ, അന്നേരത്തേക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് നമ്മുടെ ബീഫ് മാരിനേറ്റ് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യാം. കുരുമുളകും പച്ചമുളകും നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വേറൊന്നും മുളക് പൊടിയോ അങ്ങനെയൊന്നും നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്തോളൂ. ഇവിടെ മുത്തിന് വലിയ പാടാണ് എരിവ്. ഇനി ഇതിലേക്ക് കേർഡ് ആഡ് ചെയ്ത് കൊടുക്കാം. തൈര്, ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇളക്കാം. ഇനി ഇതിനകത്തേക്ക് വെള്ളമൊന്നും ആഡ് ചെയ്യണ്ട. നമുക്കിനി ഇത് അടച്ച് വെച്ച് വേവിക്കാം. അടച്ച് വെക്കുന്നതിന് മുമ്പിട്ടായിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇടാം, എന്നിട്ട് വേവിക്കാം. നമ്മുടെ ബിരിയാണിക്ക് ആവശ്യമായിട്ടുള്ള അരി ഞങ്ങൾ കഴുകി സോക്ക് ചെയ്യാൻ ഇട്ടിട്ടുണ്ട്. ചോറ് വെക്കാനുള്ള പാത്രം ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം.
ഏലക്ക, കറുവപ്പട്ട, ഗ്രാമ്പു എന്നിവ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സവാള ആഡ് ചെയ്ത് കൊടുക്കാം. ശകലം മതി, ഒരു പിടിയാണ് കേട്ടോ, നമ്മുടെ കയ്യിൽ ഒരു പിടി. ഇനി നമുക്കിത് ഇളക്കി കൊടുക്കാം. പിന്നെ ക്യാരറ്റ്, ബീൻസ് ആഡ് ചെയ്യണമെന്നുള്ളവർക്ക് ആഡ് ചെയ്യാം കേട്ടോ. നമ്മളിപ്പോൾ അതൊന്നും എടുത്തിട്ടില്ല. ഇനി ഇതിലേക്ക് കഴുകി വാരി വെച്ചിരിക്കുന്ന അരി ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മളുടെ അരി ഞങ്ങൾ കഴുകി വാരി നെയ്യിലിട്ട് മൂപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ്. 1 ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളമെന്നാണ് ഇവിടെ നമ്മൾ കണക്കെടുത്തിട്ടുള്ളത്. ഇതിങ്ങനെ നന്നായിട്ട് ഇളക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് ഇളക്കാം. ഇനി ഇതിലേക്ക് ഒരു വലിയ നാരങ്ങ പിഴിഞ്ഞത് ഒഴിച്ചു കൊടുക്കാം. നാരങ്ങ പിഴിഞ്ഞത് ഒഴിക്കുന്നത് ചോറ് പരസ്പരം ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ പ്രത്യേക ഒരു ഫ്ലേവറും കിട്ടും. ഇനിയിപ്പം റോസ് വാട്ടറൊക്കെ ഉള്ളവർക്ക് റോസ് വാട്ടർ ഒഴിക്കാം. പൈനാപ്പിൾ എസൻസ് വേണമെങ്കിൽ പൈനാപ്പിൾ എസൻസ് ഒഴിക്കാം. ഇനിയിപ്പോൾ ഇവിടെ കുറച്ച് നെയ്യും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. റോസ് വാട്ടറോ പൈനാപ്പിൾ എസൻസോ ഉള്ളവർക്ക് അതും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. നമ്മൾ അടുപ്പത്ത് ഒരു ചീനിച്ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ബാക്കി വന്ന സവാള ഒന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ ഇതേ നമ്മുടെ സവാളക്കുട്ടൻ ദേ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് കാഷ്നട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കിസ്മിസ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളിയും എല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ചോറൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ ബീഫ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെന്ത് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ചോറിലേക്ക് ഇനി കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ വേറെ പാത്രത്തിലൊന്നും അല്ല ദമ്മിടുന്നത്, ഇതിൽ തന്നെയാണ് ദമ്മിടുന്നത്. കാര്യം നമുക്ക് കുറച്ച് ചോറേ ഉള്ളൂ, കുറച്ച് ചോറും കുറച്ച് ബീഫും മാത്രമേ ഉള്ളൂ. അപ്പം ഞങ്ങൾ ഇതിൽ തന്നെയാണ് ഇതൊന്ന് വകന്ന് മാറ്റിയിട്ട് അതിനകത്തോട്ട് നമ്മൾ ഈ മസാല ബീഫിൻ്റെ മസാല ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. ഓക്കെ, നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പം നമ്മൾ ഇടാൻ പോവുകയാണ് കേട്ടോ നമ്മുടെ ബീഫ് മസാല. ഇത് വിളമ്പത് നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ ഗൈസ്. എനിക്ക് കൊതി വരുന്നത് ഞാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഈ ബിരിയാണി ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി നമുക്ക് നമ്മുടെ ചോറ് മുകളിലോട്ട് കോരി ഇടാം. ഓക്കെ, കോരി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് കുറച്ച് യെല്ലോ കളർ ഒഴിച്ചു കൊടുക്കാം. അപ്പം ഏറ്റവും ലാസ്റ്റ് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള
അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങ എല്ലാം ഒന്ന് വിതറി കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ ഗായ്സ് നമ്മുടെ ബിരിയാണി ദമ്മാവാൻ ഒന്നും കൂടി അടച്ചു വെച്ചിരിക്കുകയാണ് കേട്ടോ. നമ്മളിവിടെ ഒരു സലാഡ് തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോഴത്തെ ഗായ്സ് നമ്മുടെ ബിരിയാണി ചെമ്പ് തുറക്കാൻ പോവാണ്. വാവ്! ഇനി നമുക്കിത് സെർവ് ചെയ്യാം. ജസ്റ്റ് ഒന്ന് ഇളക്കണം, എല്ലാം മിക്സ് ചെയ്യണേ. അപ്പോൾ നമ്മുടെ ബിരിയാണി ബീഫ് ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോഴേ നമുക്ക് നല്ല അടിപൊളി നാരങ്ങ അച്ചാറും കൂടി നമ്മുടെ ബിരിയാണിയുടെ കൂടെ വെച്ച് കൊടുക്കാം. വാ, അടിപൊളി ബിരിയാണി റെഡിയാണ് ഗായ്സ്. അപ്പോൾ ഗായ്സ് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ. സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഉപ്പും കഴിച്ചിട്ട് വരട്ടെ. ഓക്കെ, അപ്പോൾ കഴിക്കാൻ പോകും. കഴിച്ചിട്ട് അഭിപ്രായം പറയണേ. ഓക്കെ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഓക്കെ, ബൈ. എല്ലാവരും ട്രൈ ചെയ്യണം.